നമസ്കാരം. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടു പോയ 100-ലധികം പുരാവസ്തുക്കൾ അമേരിക്ക ഇന്ത്യക്ക് തിരിച്ചു നൽകും. അമേരിക്കൻ സന്ദർശനത്തിനിടെ റൊണാൾഡ് റീഗൻ സെൻട്രൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം അറിയിച്ചത്. നമ്മുടെ പക്കൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ട 100-ലധികം പുരാവസ്തുക്കൾ ഇന്ത്യക്ക് മടക്കിത്തരാനുള്ള അമേരിക്കൻ സർക്കാരിന്റെ തീരുമാനത്തിൽ താൻ സന്തോഷവാനാണെന്നും മോദി പറഞ്ഞു. ഈ പുരാവസ്തുക്കൾ അന്താരാഷ്ട്ര വിപണിയിൽ എത്തിച്ചേർന്നിരുന്നുവെന്നും പുരാവസ്തുക്കൾ മടക്കിത്തരാനുള്ള തീരുമാനത്തിന് അമേരിക്കൻ സർക്കാരിനോട് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശരിയായതോ തെറ്റായതോ ആയ വഴികളിലൂടെയാണ് ഇന്ത്യൻ പുരാവസ്തുക്കൾ അന്താരാഷ്ട്ര വിപണിയിലെത്തിയത്. എന്നാൽ അത് തിരിച്ചു തരാനുള്ള അമേരിക്കയുടെ തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വൈകാരിക അടുപ്പത്തെയാണ് കാണിക്കുന്നതെന്നും മോദി പറഞ്ഞു. 2022 307 പുരാവസ്തുക്കൾ അമേരിക്കൻ സർക്കാർ ഇന്ത്യക്ക് മടക്കി നൽകിയിരുന്നു. മോദി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് 238 ഇന്ത്യയിലേക്ക് എത്തിച്ചത്. ഏകദേശം $40 ലക്ഷം വിലമതിക്കുന്നതാണ് ഈ പുരാവസ്തുക്കൾ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം എന്തുകൊണ്ടും വിജയകരമായി എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്കയുമായി വിവിധ മേഖലകളിൽ സഹകരണത്തിന് അവസരം ഒരുക്കുന്നതായിരുന്നു ഈ സന്ദർശനം. സമഗ്ര മേഖലകളിലും അതിശക്തമായ ഉഭയകക്ഷി സഹകരണത്തിലൂടെ വ്യാപാര ഉടമ്പടി അടക്കമുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ശക്തമാക്കാൻ ഇന്ത്യ US തീരുമാനിച്ചു. ഇന്ത്യ US ട്രേഡ് പോളിസി ഫോറം പുനരാരംഭിച്ച് പുതിയ വ്യാപാര സാധ്യതകൾ അന്വേഷിക്കുമെന്നും ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. US സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. ആഗോള സാമ്പത്തിക വളർച്ചയുടെ എഞ്ചിനാണ് ഇന്ത്യ US വ്യാപാര നിക്ഷേപ പങ്കാളിത്തം. 2022 15.65 ലക്ഷം കോടി രൂപ കവിഞ്ഞ ഉഭയകക്ഷി വ്യാപാരം 2014 ഇരട്ടിയിലെത്തിയിരിക്കുകയാണെന്ന് പ്രസ്താവന പറയുന്നു. US ഇന്ത്യ വ്യാപാര സംഭാഷണവും CEO ഫോറവും പുനരാരംഭിച്ചതിൽ ഇരു നേതാക്കളും സന്തോഷം പ്രകടിപ്പിച്ചു. US ട്രഷറി വകുപ്പും ഇന്ത്യൻ ധനമന്ത്രാലയവും തമ്മിൽ സഹകരണം മെച്ചപ്പെടുത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് മേഖലയിൽ പരസ്പരം താൽപ്പര്യമുള്ള വിഷയങ്ങളിൽ US ഫെഡറൽ ഇൻഷുറൻസ്, ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫ് ഇന്ത്യയും സഹകരിക്കും. ഇരു രാജ്യങ്ങളിലെയും വ്യവസായ സ്ഥാപനങ്ങളും സർക്കാർ വകുപ്പുകളും അക്കാദമിക് സ്ഥാപനങ്ങളും തമ്മിൽ സാങ്കേതിക വിദ്യ പങ്കുവെക്കും. 200 US നിർമ്മിത വിമാനങ്ങൾ വാങ്ങാനുള്ള ചരിത്രപരമായ കരാറിന് ഇരു നേതാക്കളും വാഴ്ത്തി. ഇന്ത്യൻ വ്യോമയാന മേഖലയുടെ വികാസത്തിനും US മുഴുവൻ സംസ്ഥാനങ്ങളിലുമായി 10 ലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനും സഹായിക്കും. അടുത്ത 20 വർഷത്തിനുള്ളിൽ 31,000 പൈലറ്റുമാരുടെ ആവശ്യം വരുന്ന ഇന്ത്യക്ക് ഈ മേഖലയിൽ US സമഗ്ര പരിശീലനം നൽകുമെന്നും സംയുക്ത പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കി തിരികെ എത്തിക്കുന്ന അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ആർട്ടമിസ് പദ്ധതിയിൽ ഇന്ത്യയും സഹകരിക്കും. ഭീകരവാദത്തെ നേരിടാനുള്ള പരിശ്രമത്തിൽ പരസ്പരം സഹകരിക്കാനുള്ള വഴികളും മോദി ബൈഡൻ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. പോർവിമാന എഞ്ചിൻ സാങ്കേതിക വിദ്യ, ശൂന്യാകാശ ഗവേഷണ സഹകരണം, അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടിംഗ്, ആണവ ലാബിലേക്ക് പ്രവേശനം എന്നിവയെല്ലാം ഒരു കാലത്ത് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടും നിഷേധിച്ചിരുന്നതാണ്. എന്നാൽ ഇന്ന് അതൊക്കെ നേടിയെടുക്കാൻ മോദിയുടെ സന്ദർശനം വഴി സാധിച്ചു. ചുരുക്കം ചില മേഖലകളിൽ മാത്രമേ സ്വയം പര്യാപ്തതയിൽ ഇന്ത്യക്ക് പൂർണ്ണ വിജയം അകലെയായുള്ളൂ. അവയാണ് ഇപ്പോൾ നൽകാൻ US തയ്യാറായത്. ഏറ്റവും നല്ല ഉദാഹരണം ഫൈറ്റർ ജെറ്റ് എഞ്ചിൻ സാങ്കേതിക വിദ്യ. 1980 അന്ത്യം മുതൽ കാവേരി എന്ന പേരിൽ സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം ഇനിയും പൂർണ്ണ വിജയമായിട്ടില്ല. ചുരുക്കത്തിൽ ഇന്ത്യയെ തടഞ്ഞുകൊണ്ട് ഫലമില്ലെന്ന ബോധ്യമാണ് എല്ലാം കൈവിട്ട് നൽകാൻ അമേരിക്ക ഇപ്പോൾ പ്രേരിപ്പിച്ചത്. ഈ മനമാറ്റം നേരത്തെ ആരംഭിച്ചിരുന്നുവെങ്കിലും 1998 ആണവ പരീക്ഷണങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സാങ്കേതിക വിദ്യാ കുതിപ്പോടെയാണ് അമേരിക്കൻ ഭരണകൂടം ഒരു നയതന്ത്ര താൽപര്യമായി കണ്ടു തുടങ്ങിയത്. 2005 മൻമോഹൻ സിംഗിന്റെ US സന്ദർശനത്തിൽ പ്രഖ്യാപിച്ച ആണവ സഹകരണത്തോടെ അത് ഔപചാരികമായി ആരംഭിച്ചു എന്നും പറയാം. പദവിൽ നിന്ന് വ്യത്യസ്തമായി ഉഭയകക്ഷി ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ മുൻ പ്രധാനമന്ത്രിമാരുടെ പങ്കിനെ മോദി എടുത്തു പറയുകയും ചെയ്തു.